ഹായ് ഫ്രണ്ട്സ്, ഈ കാണുന്നതാണ് ആദ്യത്തെ ടൈപ്പ് റൈറ്റർ. ഷോൾസ് ആൻഡ് ഗ്ലിസൺ ടൈപ്പ് റൈറ്റർ ലോകത്തിലെ ആദ്യത്തെ വിജയകരമായ വാണിജ്യ ടൈപ്പ് റൈറ്റർ ആയിരുന്നു. ഇതിന് 1868 പേറ്റന്റ് ലഭിക്കുകയും റെമിംഗ്ടൺ ആൻഡ് സൺസ് ഇത് നിർമ്മിക്കുകയും ചെയ്തു. ഈ യന്ത്രം നിർമ്മിച്ചത് ക്രിസ്റ്റഫർ ലാഥം ഷോൾസും അദ്ദേഹത്തിൻ്റെ പങ്കാളികളുമാണ്. ഇതിൽ ശ്രദ്ധേയമായ പ്രത്യേകത വെറി കീബോർഡ് ലേഔട്ടാണ്. ഇത് ഇപ്പോഴും പ്രചാരമുള്ളതാണ്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യൂ. ഇനിയും ഇതുപോലുള്ള വീഡിയോസിനായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.